ശക്തമായ കാറ്റും മഴയ്ക്കുമൊപ്പം കാട്ടാന ഭീതിയിലുമാണ് ചിന്നക്കനാൽ സിംഗുകണ്ടത്തെ ആളുകൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആക്രമണകാരിയായ ചക്കക്കൊമ്പൻ ജനവാസ മേഖലയിൽ തമ്പടിച്ച് നാശം വിതയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലെത്തിയ കാട്ടാന സിംഗുകണ്ടത്തെ വീട് ഇടിച്ചു നിരത്തി. രണ്ടാം തവണയാണ് അമുത സുരേഷിന്റെ വീട് ചക്കക്കൊമ്പൻ തകർക്കുന്നത്. ശക്തമായ കാറ്റും മഴയുമാണ് ചിന്നക്കനാൽ സിംഗുകണ്ടം മേഖലയിൽ അനുഭവപ്പെടുന്നത്. ഇതിനോടൊപ്പമാണ് കാട്ടാനകളും നാട്ടിൽ നാശം വിതയ്ക്കുന്നത്. ആക്രമണകാരിയായ ചക്കക്കൊമ്പൻ ഒരു ഇടവേളയ്ക്ക് ശേഷം ജനവാസ മേഖലയിൽ നിന്നും കാട് കയറുവാൻ തയ്യാറായിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിരവധി ആക്രമണങ്ങളാണ് പ്രദേശത്ത് ചക്കക്കൊമ്പൻ നടത്തിയത്. കഴിഞ്ഞ ദിവസം ബീൽറാവിലെ റേഷൻ കട തകർത്തിരുന്നു. ഇന്നലെ രാത്രിയിലെത്തിയ കൊമ്പൻ സിംഗുകണ്ടത്തെ ഒരു വീട് ഇടിച്ചു നിരത്തി. അമുത സുരേഷിന്റെ വീടാണ് ഇടിച്ചു തകർത്തത്. കുട്ടികളുമായി അമുത തമിഴ്നാട്ടിൽ പോയിരുന്നതിനാൽ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അപകടമൊഴിവായി. ഇത് രണ്ടാം തവണയാണ് ചക്കക്കൊമ്പൻ തന്റെ വീട് തകർക്കുന്നതെന്ന് അമുത സുരേഷ് പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു 4 മാസത്തേക്ക് മുമ്പിൽ വന്നിട്ടാണ് തട്ടി ഈ വീട്. അന്നേരവും ഗവൺമെന്റുമായിട്ടോ ഇതുമായിട്ടോ എനിക്ക് ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടിയില്ല. ഇപ്പോൾ രണ്ടാമത്തെ ഇന്നലെ ഞാൻ നാട്ടിനെ പോയി. എനിക്ക് 2 പിള്ളേരുള്ളത് മക്കള്. ഒരാള് 5ലും ഒരാൾ 1ാം ക്ലാസ്സിൽ ഈ വർഷം ചേർക്കണം. എനിക്ക് 2 പിള്ളേരും ഉണ്ട്. ഇപ്പൊ ഈ മഴയും കാറ്റത്ത് കറണ്ട് ഇല്ല. എനിക്ക് ഈ വീട്ടിലേക്ക് കറണ്ടും ഇല്ല. അങ്ങനത്തെ സംവിധാനവും എനിക്കില്ല. വീടില്ല. എനിക്കിപ്പോൾ യാണ വന്നിട്ട് ഇപ്പൊ തട്ടി. ഇപ്പൊ ഞാൻ 2 പിള്ളേരുമായിട്ട് ഇതിനകത്ത് കിടക്കുവാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾ ഇന്നലെ നിങ്ങളെ കൂട്ടിമുറിച്ച് മൊത്തത്തിൽ കളഞ്ഞനെ. നിങ്ങളെ ഇപ്പൊ എങ്ങോട്ട് ഞങ്ങൾ ഓടി ചാടിക്കുകയാണെങ്കിൽ മറിഞ്ഞ തപ്പിച്ച് പോകണമെങ്കിൽ എനിക്കിത് ഗവൺമെന്റുമായിട്ടോ എന്നാ ചെയ്യുവാണെങ്കിൽ എനിക്ക് ഇതിനൊരു തീരുമാനം വേണം. കറണ്ട് വേണം. ഏതാനും മാസം മുമ്പ് ചക്കക്കൊമ്പൻ ഇതേ വീട് തകർത്തതിന് ശേഷം കടം വാങ്ങിയും മറ്റുമാണ് 2 മുറികളുള്ള ഈ ചെറിയ വീട് നിർമ്മിച്ചത്. ഇതും തകർത്തതോടെ കൊച്ചു കുട്ടികളുമായി ഇനി എവിടേക്ക് പോകുമെന്ന ആശങ്കയിലാണ് കുടുംബം. നിർധന കുടുംബത്തിന് വീട് നിർമ്മിക്കുവാൻ വനം വകുപ്പ് അടിയന്തര സഹായം നൽകണമെന്ന ആവശ്യവും ശക്തമാണ്. ന്യൂസ് ബ്യൂറോ, ഉടുമ്പൻചോല.